സമയത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ശ്രേഷ്ഠമായ ദൈവവചനവുമായി വീണ്ടും നിങ്ങളോടൊപ്പമായിരിക്കാൻ ദൈവം നൽകിയ ശ്രേഷ്ഠമായ മനോഹരമായ ഈ സമയത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. തിരുവചന മിനിസ്ട്രീസിൻ്റെ ഈ പ്രോഗ്രാം ശ്രദ്ധിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കളെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ വന്ദനം ചൊല്ലുന്നു. യേശുക്രിസ്തുവിൻ്റെ ഐഹിക ശുശ്രൂഷയുടെ ഭാഗമായി താൻ നടത്തിയ അത്ഭുതങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വേദചിന്തകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അത്ഭുതങ്ങൾ അവസാനിക്കുന്നില്ല എന്നുള്ള ഈ വേദ പഠന പരമ്പര കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളുടെ ക്രമത്തിലല്ല ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പഠന സൗകര്യത്തിന് വേണ്ടി ഞാൻ ഓരോ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നാം കഴിഞ്ഞ ക്ലാസ്സിൽ ചിന്തിച്ചു വന്നതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ കർത്താവായ യേശുക്രിസ്തു മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ച 3 സംഭവങ്ങൾ, അല്ലെങ്കിൽ മരിച്ച വ്യക്തികളെ ഉയർപ്പിച്ച 3 സംഭവങ്ങൾ വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 3-ൽ കൂടുതൽ കാണാം, എന്നാൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ 3 സംഭവങ്ങളാണ്. മരിച്ച് 4 ദിവസമായിരുന്ന ലാസറിനെ കർത്താവ് ഉയർപ്പിക്കുന്നത്, അത് കല്ലറയിൽ നിന്നും ലാസർ വെളിയെ വരികയായിരുന്നു. നയനിലെ വിധവയുടെ മകൻ അവനെ അടക്കുന്നതിന് വേണ്ടി മഞ്ചത്തിൽ കൊണ്ടുപോകുമ്പോൾ, വിലാപയാത്രയായി പോകുമ്പോൾ, ആ വിലാപയാത്രയെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് കർത്താവ് ആ ബാല്യക്കാരനെ എഴുന്നേൽപ്പിക്കുകയാണ് മഞ്ചത്തിൽ നിന്നുകൊണ്ട്. അടുത്തതായിട്ട് യായിറോസിൻ്റെ മകൾ, അവൾ ദീനമായി കിടക്കുന്നു, മരിപ്പാറായി കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ പിതാവ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അരികിൽ വന്ന് പറയുന്നു, എൻ്റെ മകൾ മരിപ്പാറായിരിക്കുന്നു. അപ്പോൾ അത്യാസന്ന നിലയിൽ കിടക്കുന്ന ഒരു കുഞ്ഞിൻ്റെ, അല്ലെങ്കിൽ മരണാസന്നയായി കിടക്കുന്ന ഒരു കുഞ്ഞിൻ്റെ പിതാവിൻ്റെ ദീനരോധനമാണ് നാം ഈ വേദഭാഗത്ത് കാണുന്നത്. അപ്പോൾ അവിടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അരികിൽ വന്ന് പറയുന്നു, യേശുക്രിസ്തു യായിറോസിൻ്റെ ഭവനത്തിലേക്ക് പോകുന്നു. പോകുന്ന വഴിയിൽ ഒരത്ഭുതം കൂടെ നടന്നു. 12 വർഷമായ രക്തസ്രാവമുണ്ടായിരുന്ന സ്ത്രീയുടെ സൗഖ്യം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വസ്ത്രത്തിൻ്റെ തോങ്ങലിൽ തൊട്ട് ആ സ്ത്രീ സൗഖ്യമായി. ആ സംഭവം നാം കണ്ടു. അപ്പോൾ അതിനുശേഷമായിട്ട് യായിറോസിൻ്റെ കൂടെ കർത്താവായ യേശുക്രിസ്തു അവൻ്റെ ഭവനത്തിലേക്ക് പോകുന്ന ഭാഗമാണ് കഴിഞ്ഞ ആഴ്ചയിൽ നാം ചിന്തിച്ച് നിർത്തിയത്. നമ്മളുടെ പഠനത്തിന് വേണ്ടി ഞാൻ ആ വേദഭാഗം കഴിഞ്ഞ ആഴ്ചയിൽ ചിന്തിച്ചതിൻ്റെ കണ്ടിന്യൂവേഷന് വേണ്ടി ആ ഭാഗം മാത്രം നിങ്ങൾക്ക് വേണ്ടി ഞാൻ വായിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 49 മുതൽ 56 വരെയുള്ള വാക്യങ്ങൾ. ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 49 മുതൽ 56 വരെയുള്ള വാക്യങ്ങൾ. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്രമാണിയുടെ ഒരാൾ വന്നു, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ പ്രയാസപ്പെടുത്തേണ്ട എന്ന് പറഞ്ഞു. യേശു അത് കേട്ടാറെ, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, എന്നാൽ അവൾ രക്ഷപ്പെടും എന്ന് അവനോട് ഉത്തരം പറഞ്ഞു. വീട്ടിലെത്തിയാറെ പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെയും ബാലയുടെ അപ്പനെയും അമ്മയെയും അല്ലാതെ ആരെയും അവൻ തന്നോടുകൂടെ അകത്ത് വരുവാൻ സമ്മതിച്ചില്ല. എല്ലാവരും അവളെ ചൊല്ലി കരയുകയും മുറയിടുകയും ചെയ്യുമ്പോൾ, കരയണ്ട, അവൾ മരിച്ചില്ല, ഉറങ്ങുന്നുമത്രേ എന്ന് അവൻ പറഞ്ഞു. അവരോ അവൾ മരിച്ചുപോയി എന്ന് അറിയ കൊണ്ട് അവനെ പരിഹസിച്ചു. എന്നാൽ അവൻ അവളുടെ കൈക്ക് പിടിച്ചു, ബാലെ എഴുന്നേൽക്ക എന്ന് അവളോട് ഉറക്കെ പറഞ്ഞു. അവളുടെ ആത്മാവ് മടങ്ങി വന്നു. അവൾ ഉടനെ എഴുന്നേറ്റു. അവൾക്ക് ഭക്ഷണം കൊടുപ്പാൻ അവൻ കൽപ്പിച്ചു. അവളുടെ അമ്മയപ്പന്മാർ വിസ്മയിച്ചു. സംഭവിച്ചത് ആരോടും പറയരുത് എന്ന് അവൻ അവരോട് കൽപ്പിച്ചു. ഇത് യായിറോസിൻ്റെ മകളുടെ മരണം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ അവളെ ഉയർപ്പിക്കുന്നതോടുകൂടി ഈ അത്ഭുതം അവസാനിക്കുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ ഒരു മരണദൂതൻ ആ സന്ദേശവുമായിട്ട് വരികയാണ്. യേശുക്രിസ്തു യായിറോസിൻ്റെ ഭവനത്തിലേക്ക് യായിറോസിൻ്റെ കൂടെ നടക്കുന്നു. അവനോടുകൂടെ ഒരു പുരുഷാരവും ആ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ നാട്ടിലെ ആളുകളെല്ലാം അറിയുന്ന ഭവനമാണിത്. കാര്യം ഇദ്ദേഹം ഒരു പള്ളിപ്രമാണിയായിരുന്നു എന്നുള്ളത് കൊണ്ട്. അപ്പോൾ സിന്നഗോഗിലെ ഒരു പ്രധാനപ്പെട്ട ആളെന്നുള്ള നിലയിൽ ആ പ്രദേശവാസികൾക്ക് വളരെ സുപരിചിതമായ വീടാണ് യായിറോസിൻ്റെ. അപ്പോൾ ആ വീട്ടിലേക്ക് ആളുകൾ ഇങ്ങനെ ഒഴുകുകയാണ്. ആ യേശുക്രിസ്തു പോകുന്ന കൂട്ടത്തിൽ വലിയൊരു പുരുഷാരവും കൂടെയുണ്ട്. അങ്ങനെ ചെല്ലുമ്പോഴാണ് ഈ വീട്ടിൽ നിന്നും ഒരുവൻ വരുന്നു. അവൻ മരണവാർത്ത ഈ പിതാവിനെ അറിയിക്കാൻ വേണ്ടി വരികയാണ്. ഞാനത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞുകൊണ്ട് ഞാൻ ആ ഭാഗം 1-2 വാചകങ്ങളിൽ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ അവൻ വരുന്നത് പ്രധാനമായിട്ടും ഒരു കാര്യം ഈ പിതാവിനോട് പറയാനാണ്, ഇനി യേശുവിനെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കാര്യമില്ല, വെറുതെ ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട, ഗുരുവിനെ ശല്യപ്പെടുത്തണ്ട, ഗുരുവിൻ്റെ വഴിക്ക് പോകട്ടെ. കാരണം നിൻ്റെ വീട്ടിലേക്ക് ഇനി ഗുരു വന്നിട്ടൊന്നും സാധിക്കാനില്ല, നിൻ്റെ മകൾ മരിച്ചുപോയി. അപ്പോൾ മരണം ഏത് നിമിഷവും സംഭവിക്കാമെന്നുള്ളൊരു സാഹചര്യത്തിലാണ് യായിറോസ് ഈ ഭവനത്തിൽ നിന്നും യേശുവിൻ്റെ അരികിലേക്ക് പോകുന്നത്. അപ്പോൾ മകളുടെ മരണം പോലും കാണുവാൻ ഈ മനുഷ്യന് കഴിഞ്ഞില്ല എന്നുള്ള ഒരു ഭാഗം കൂടെ നാം ഇവിടെ ഓർക്കണം. അപ്പോൾ അവളുടെ അന്ത്യ നിമിഷങ്ങൾ കാണുവാൻ
തൻ്റെ ഏക മകളുടെ അന്ത്യനിമിഷങ്ങൾ കാണുവാൻ ഈ യായിറോസ് എന്ന പിതാവിന് കഴിയുന്നില്ല. അദ്ദേഹം അവിടെ വീട്ടിലില്ല. അപ്പോൾ മരണത്തിൻ്റെ സന്ദേശം ഈ യായിറോസിൻ്റെ ചെവിയിൽ മുഴങ്ങുമ്പോൾ, അല്ലെങ്കിൽ നിൻ്റെ മകൾ മരിച്ചുപോയി എന്നുള്ള ആ മരണത്തിൻ്റെ സന്ദേശം യായിറോസിൻ്റെ കർണപുടങ്ങളിൽ അലയടിക്കുമ്പോൾ യായിറോസ് സ്തബ്ധനായി എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അവൻ്റെ മുഖത്തെ ഭാവങ്ങൾ മാറുന്നത് യേശു കണ്ടു എന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം ആകെയുള്ള ഒരു മകളുടെ മരണവാർത്ത കേട്ട് കഴിയുമ്പോൾ ഒരു പിതാവിന് അല്ലെങ്കിൽ മാതാവിനുണ്ടാകാവുന്ന വികാരങ്ങൾ ഇവൻ്റെ മുഖത്ത് വളരെ പ്രകടമാണ് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ കർത്താവായ യേശു ക്രിസ്തു അവൻ ഇത് കേട്ട ഈ മരണവാർത്ത കേട്ട് കഴിഞ്ഞ ഉടനെ യേശു ക്രിസ്തുവിനെ അതിൻ്റെ മുമ്പിൽ യാതൊരു ചഞ്ചലവും നാം കാണുന്നില്ല. യേശു ക്രിസ്തു ഉടനെ യായിറോസിനോട് പറയുന്നു, ഭയപ്പെടേണ്ട. രണ്ട് കാര്യങ്ങൾ യേശു യായിറോസിനോട് പറയുന്നുണ്ട്. ഒന്ന് വേണ്ട, ഒന്ന് വേണം. രണ്ട് കാര്യങ്ങൾ, ഒന്ന് വേണ്ടാത്തത്, ഒന്ന് വേണ്ടിയത്. രണ്ട് കാര്യങ്ങൾ യായിറോസിനോട് കർത്താവ് പറയുകയാണ്. നീ ഭയപ്പെടണ്ട. കാരണം ഇവൻ്റെ മുഖത്ത് നോക്കുമ്പോൾ അവൻ്റെ ഭയം, അവൻ്റെ നിരാശ, അവൻ്റെ മകൾ മരിച്ചു എന്നുള്ളതിൻ്റെ ആ വിഷമങ്ങൾ, അവൻ്റെ സങ്കടം, ഇതെല്ലാം ഇവൻ്റെ മുഖത്ത് പ്രതിഫലിക്കുന്നത്, അല്ലെങ്കിൽ അവൻ്റെ ഹൃദയത്തിലൂടെ അവൻ്റെ ഹൃദയത്തെ റീഡ് ചെയ്യുവാൻ കർത്താവിന് കഴിയും. അപ്പോൾ അവൻ്റെ ഹൃദയത്തിലൂടെ പോകുന്ന വിചാരങ്ങൾ, അവൻ്റെ ചിന്താകുലങ്ങൾ, ഇതിനെയെല്ലാം കർത്താവായ യേശു ക്രിസ്തു ഒപ്പിയെടുത്തിട്ട് അവനോട് പറയുകയാണ്, നീ ഭയപ്പെടണ്ട. അപ്പോൾ മകൾ മരിച്ചുപോയി എന്നുള്ളതിൻ്റെ പേരിൽ നിനക്ക് ഭയത്തിൻ്റെ ആവശ്യമില്ല. യായിറോസെ, നീ ഭയപ്പെടണ്ട, നീ പേടിക്കണ്ട. ഇത് പറയുന്നത് ആരാണ്? കർത്താവായ യേശു ക്രിസ്തുവാണ് പറയുന്നത്. സകലതിനെയും നിയന്ത്രിക്കുന്ന, സകലതിനെയും അതിൻ്റെ കൊലോസ്യ ലേഖനത്തിൽ നാം കാണുന്നത് പോലെ സകലതും അവൻ മുഖേന ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. എല്ലാം യേശു ക്രിസ്തുവിന് വേണ്ടി ഉളവായി. യേശു ക്രിസ്തുവിനാൽ സൃഷ്ടി നടന്നു. യേശു ക്രിസ്തു സൃഷ്ടിയെ നിയന്ത്രിക്കുന്നു. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ കർത്താവിനോടുള്ള ബന്ധത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ സകലതിനെ നിയന്ത്രിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു യായിറോസിനോട് പറയുന്നു, യായിറോസേ, നീ ഭയപ്പെടണ്ട. അതിന് അടുത്തതായിട്ട് കർത്താവിന് ഒരു കാര്യം കൂടി അവനോട് പറയുവാനുണ്ട്. നീ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് കർത്താവ് നിർത്തിയില്ല. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ശിഷ്യന്മാരുടെ ഇടയിൽ പ്രത്യക്ഷപ്പെടുന്ന പല രംഗങ്ങളിൽ അവർ പ്രത്യേകിച്ച് ക്രൂശീകരണം കഴിയുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കല്ലറയിൽ അടക്കിയതിന് ശേഷം ശിഷ്യന്മാർ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് അവരുടെ നടുവിൽ കർത്താവ് പ്രത്യക്ഷപ്പെടുന്നു. അവരോട് പറയുന്നത്, ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുന്ന ഇതുപോലുള്ള പല കാര്യങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞതിന് ശേഷം അടുത്തതായിട്ട് കർത്താവ് അവനോട് പറയുന്നത്, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഒറ്റ കാര്യം ചെയ്താൽ മതി, വിശ്വസിക്കുക മാത്രം. എന്താണ് വിശ്വസിക്കേണ്ടത്? എൻ്റെ കൂടെയുള്ളത്, മരിച്ച എൻ്റെ കുഞ്ഞിനെ ഉയർപ്പിക്കുവാൻ കഴിയുന്ന, അല്ലെങ്കിൽ മരിച്ച എൻ്റെ മകളെ ജീവനോടെ എനിക്ക് മടക്കിത്തരുവാൻ കഴിയുന്ന യേശു എൻ്റെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസമാണ്. കാരണം ഈ യേശുവിനെ രോഗസൗഖ്യത്തിന് വേണ്ടിയാണ് യായിറോസ് വിളിച്ചുകൊണ്ട് വന്നത്, മരിച്ചിട്ട് ഉയർപ്പിക്കാൻ വേണ്ടിയല്ല കൊണ്ടുവന്നത്. അപ്പോൾ വഴിയിൽ രക്തസ്രാവക്കാരത്തെ സ്ത്രീയെ സൗഖ്യമാക്കിയതും അതിനോടുള്ള ബന്ധത്തിലെ അല്പസമയം കൂടെ പോയപ്പോൾ ഇവിടെ അല്പം കൂടെ ലേറ്റായി എന്നുള്ളതാണ്. അത് നന്നായി എന്നുള്ളതാണ് ഒരു വിധത്തിൽ പറഞ്ഞാൽ. കാരണം മരിച്ച അവസ്ഥയിൽ നിന്ന്, അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞേനെ അത് അത്ര വലിയ രോഗമൊന്നും അല്ല, ഇനി സൗഖ്യമായത് വലിയ കാര്യമൊന്നുമല്ല. എന്നാൽ യായിറോസിൻ്റെ മകൾ മരിച്ചു എന്നുള്ളത് എല്ലാവർക്കും ഉറപ്പായതിനു ശേഷമാണ് കർത്താവായ യേശു ക്രിസ്തു ഇവിടെ വരുന്നത്. അപ്പോൾ മരിച്ചു എന്നുള്ള ഒരവസ്ഥ എല്ലാവരും ബോധ്യമായി. മരിച്ച ഒരാളിനെ ഉയർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ആ രോഗിയായിരുന്ന ഒരാൾ സൗഖ്യമായി എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി ആ അത്ഭുതത്തിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഭയപ്പെടേണ്ട എന്ന് കർത്താവ് പറഞ്ഞതിൻ്റെ കൂടെ വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്നുള്ളതാണ്. വേണ്ടി ഒരൊറ്റ കാര്യമേ ഉള്ളൂ, വിശ്വാസമാണ്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ അത്ഭുതങ്ങളുടെ കൂട്ടത്തിൽ താൻ രോഗികളെ സൗഖ്യമാക്കുമ്പോൾ ഒക്കെ താൻ ഈ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ വിശ്വസിക്കുക, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതായ നിലകളിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രയോഗങ്ങൾ നമുക്ക് മറ്റുള്ള വ്യക്തികളോടും ഉപയോഗിക്കുന്നത് കാണുവാൻ കഴിയും. ഞാൻ ഈ ചിന്തകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുമായി പങ്കിടുമ്പോൾ, അത്ഭുതങ്ങൾ അവസാനിക്കുന്നില്ല എന്നുള്ള ഈ വേദ പഠന ചിന്തകളിൽ ഒന്നാമതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന വൈഷമ്യങ്ങളുടെ നടുവിൽ ആർക്കും നിങ്ങളെ സഹായിക്കുവാൻ കഴിയുകയില്ല എന്നുള്ള ചിന്ത നിങ്ങളെ അലട്ടുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു മാരകമായ രോഗത്തിൻ്റെ പിടിയിലാണ്, അതുകൊണ്ട് അതിൻ്റെതായ നിരാശ നിങ്ങളെ ചുഴന്നു നിൽക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആർക്കും
സഹിക്കുവാൻ കഴിയാത്ത അല്ലെങ്കിൽ ആരോടും പങ്കിടുവാൻ കഴിയാത്ത ഏതെങ്കിലും കഠിനമായ ദുഃഖത്തിലൂടെ നിങ്ങൾ പോകുന്നെങ്കിൽ, ദുഃഖത്തിൻ്റെ താഴ്വരയിലൂടെ പോകുന്നുവെങ്കിൽ, യേശുവിന് ഒരു കാര്യമേ നിങ്ങളോട് പറയാനുള്ളൂ. അത് ഏറ്റുപറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിശ്വസിക്കുക മാത്രം ചെയ്യുക. നസ്രായനായ യേശുവിന് നിങ്ങളുടെ ജീവിതത്തെ സമ്പൂർണ്ണമായി മാറ്റുവാൻ, നിങ്ങളുടെ സാഹചര്യങ്ങൾക്ക് മാറ്റം വരുത്തുവാൻ, നിങ്ങളുടെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരുത്തുവാൻ കഴിയും എന്നുള്ളത്, ഈ അത്ഭുതങ്ങൾ അവസാനിക്കുന്നില്ല എന്നുള്ള ഈ പരമ്പരയിൽ ഈ വേദഭാഗങ്ങൾ ചിന്തിക്കുമ്പോൾ വീണ്ടും ഒന്നുകൂടി ആവർത്തിച്ച് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്ഭുതങ്ങൾ അവസാനിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു അത്ഭുതം ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളൊരു അത്ഭുതം പ്രതീക്ഷിക്കുന്നുവെങ്കിൽ ആകെ വേണ്ടിയത് വിശ്വാസം എന്നുള്ളതാണ്. യേശുവിൽ വിശ്വസിക്കുക. എൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ യേശുവിന് കഴിയും എന്നുള്ളത് വിശ്വസിച്ചുകൊണ്ട് യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെതായ വ്യത്യാസങ്ങൾ സംഭവിക്കും എന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് യായിറോസിനോട് കർത്താവ് പറഞ്ഞു കഴിയുമ്പോൾ അവിടെ അടുത്തതായിട്ട് കർത്താവ് ചെയ്യുന്നത് അവനോട് ഉത്തരം പറഞ്ഞു, വീട്ടിലെത്തിയാറ്. അപ്പോൾ ഇത് വഴിയിൽ വെച്ചുള്ള സംസാരമാണ്. വീടിൻ്റെ മുമ്പിൽ, വീട്ടിലെത്തുന്നതിന് മുമ്പാണല്ലോ ഈ സന്ദേശവുമായിട്ട് ആൾ വരുന്നത്. വഴിയിൽ വെച്ചാണ്. അപ്പോൾ വഴിയിൽ വെച്ചാണ് കർത്താവ് അവനോട് പറയുന്നത്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. യാത്ര തുടരുകയാണ്. യായിറോസിൻ്റെ മകൾ മരിച്ചു കിടക്കുന്ന, അല്ലെങ്കിൽ യായിറോസിൻ്റെ ഭവനത്തിലേക്ക് ഈ യാത്ര തുടരുകയാണ്. അപ്പോൾ വീട്ടിൻ്റെ അടുത്ത് ചെന്നപ്പോൾ, വീടിനോടടുത്ത സമയത്ത് വീട്ടിലെത്തിയാറ് പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്ന ഈ 3 എന്നവരെയും ബാലയുടെ അപ്പനെയും അമ്മയെയും അല്ലാതെ ആരെയും അകത്ത് കടക്കുവാൻ യേശു സമ്മതിച്ചില്ല. അപ്പോൾ ഇവിടെ ആകെ ഈ പെൺകുട്ടി മരിച്ചു കിടക്കുന്ന ആ മുറിയിലേക്ക് കർത്താവായ യേശു ക്രിസ്തു ആകെ പ്രവേശനം കൊടുത്തത് ഈ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾ. ഈ യായിറോസിൻ്റെ മകൾക്ക് വേറെ സഹോദരന്മാരില്ല. കാര്യം അവളുടെ ഏക മകളാണെന്നുള്ളത് നാം കണ്ടു. ആകെ ഒരു മകളേ ഉള്ളൂ. അപ്പോൾ യായിറോസിൻ്റെ വീട്ടിലെ 3 അംഗങ്ങൾ, ഈ യായിറോസ്, തൻ്റെ ഭാര്യ, മരിച്ചു കിടക്കുന്ന കുഞ്ഞവിടെ മരിച്ചു കിടക്കുന്നു. അപ്പോൾ അവർ 3. കർത്താവായ യേശു ക്രിസ്തു 4മനായിട്ട്. അതുകൂടാതെ യാക്കോബ്, യോഹന്നാൻ, പത്രോസ്, ഈ 3 ശിഷ്യന്മാരെ കൂടെ കർത്താവ് അകത്തേക്ക് കൊണ്ടുവരികയാണ്. നമുക്കറിയാം യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ തിരഞ്ഞെടുക്കപ്പെട്ടവർ തന്നെ 12 എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ 12 ശിഷ്യന്മാരെ കർത്താവ് തിരഞ്ഞെടുത്തു. എങ്കിലും യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരു ഇന്നർ സർക്കിൾ എന്നുള്ളതായ നിലയിൽ നമുക്ക് ഈ 3 നമുക്ക് കാണുവാൻ കഴിയും. മറുരൂപമലയിൽ നമുക്ക് അവരെ കാണാൻ കഴിയും. മറ്റു പല സംഭവങ്ങളോടുള്ള ബന്ധത്തിൽ പത്രോസും യാക്കോബും യോഹന്നാനും, ഈ 3 പേര് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൂടെ എപ്പോഴും ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെയും അവരെ 3 പേരെയും കൂടെ കർത്താവ് അകത്ത് ഈ മരിച്ചു കിടക്കുന്ന ഈ ശവത്തിൻ്റെ അരിയിലേക്ക് അവരെ കൂടെ കർത്താവ് കൊണ്ടുവരികയാണ്. ബാക്കിയുള്ള ആളുകളെ എല്ലാം അവിടെ നിന്ന് മാറിപ്പോകുവാനായിട്ട്, അല്ലെങ്കിൽ ഇറക്കി വിടുവാൻ കർത്താവ് യായിറോസിനോട് ആവശ്യപ്പെടുന്നു. ഈ ഭാഗം രേഖപ്പെടുത്തിയിരിക്കുന്ന മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം, അതുപോലെ തന്നെ മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം, ഈ ഭാഗങ്ങളിലൂടെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ഇവിടെ ഒരു വലിയ പുരുഷാരവുണ്ട്. ഈ വീട്ടിൽ ആരവാരക്കാരവിടെ ഉണ്ടോ എന്ന് പറഞ്ഞാൽ ശബ്ദമുണ്ടാക്കുന്നവർ, വലിയ വിലാപം കഴിക്കുന്നവർ അവിടെയുണ്ട്. ഈ യഹൂദൻ്റെ മരണവീട് എന്ന് പറയുന്നത്, അവിടെ യഹൂദൻ നമ്മൾ ഇന്നത്തേതുപോലെ ഇന്നും യഹൂദനെ സംബന്ധിച്ചിടത്തോളം ശവം മോർച്ചറിയിൽ വെക്കുന്ന പരിപാടിയോ അല്ലെങ്കിൽ മോർച്ചറിയിൽ വെച്ചതിന് ശേഷം അടക്കുന്ന പരിപാടിയോ ഒന്നും യഹൂദൻ ചെയ്യുന്നില്ല. ഒരു ഡെഡ് ബോഡി, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവരെ ബോഡി വാഷ് ചെയ്യുന്നു. വാഷ് ചെയ്തതിന് ശേഷം അന്ന് തന്നെ ആ ശവം മറവ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു ദിവസം പോലും ആ ശവം സൂക്ഷിച്ച് വയ്ക്കുന്നില്ല, അത് മറവ് ചെയ്യുകയാണ്. അപ്പോൾ യായിറോസിൻ്റെ ഭവനത്തിൽ യായിറോസിൻ്റെ മകൾ മരണാസന്നയായി കിടക്കുന്നു, മരിപ്പാറായി കിടക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് തന്നെ ആളുകൾ വന്നിട്ടുണ്ട്. അതുകൂടാതെ യായിറോസിൻ്റെ മകളുടെ മരണം ഓൾറെഡി ഈ പട്ടണത്തിൽ അറിഞ്ഞു കഴിഞ്ഞു. കാരണം വീട്ടിൽ നിന്നും ഈ ബാല്യക്കാരൻ യായിറോസിൻ്റെ രീതിയിൽ ഈ സന്ദേശം പറയാൻ പോകുന്ന വഴിക്ക് കാണുന്നവരോടെല്ലാം ഇദ്ദേഹം പറയുന്നുണ്ടാകുമല്ലോ. അപ്പോൾ ആളുകളുടെ ഇടയിൽ പെട്ടെന്ന് യായിറോസിൻ്റെ മകൾ മരിച്ചു എന്നുള്ള വാർത്ത കാട്ടുതീ പോലെ ഇവിടെ പടർന്നിട്ടുണ്ട്. അപ്പോൾ അന്നേരത്തെ പുരുഷാരം കൂടുകയാണ്. അപ്പോൾ മരിച്ചു എന്ന് കേട്ടപ്പോഴത്തേന് ഈ വീട്ടിലേക്ക് ഒരു വലിയ ജനപ്രവാഹമാണ്. അതിൻ്റെ കൂടെ യേശു ക്രിസ്തുവിൻ്റെ കൂടെ വന്ന ഒരു പുരുഷാരം വേറെയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഇവിടെ വലിയൊരു ജനസമൂഹമുണ്ട് ഇവിടെ.
എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ഇവിടെ ഇറക്കി വിടുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ഈ വീട്ടിൽ മരണം സംഭവിച്ച ഉടനെ തന്നെ വന്നിരുന്ന് വിലാപക്കാരെന്ന് പറയുന്ന ഒരു കൂട്ടർ അവിടെയുണ്ട്. യഹൂദന്മാരുടെ രീതിയിൽ വിലാപം എന്ന് പറയുന്നത് വിലാപം തൊഴിലായി സ്വീകരിച്ച ഒരു കൂട്ടം ആളുകളുണ്ട്. ഒരു മരണ വീട്ടിൽ കൂലിക്ക് കരയാൻ ആളിനെ കിട്ടും. അതായത് നമ്മുടെ ഒരാൾ മരിച്ചിരിക്കുന്നെങ്കിൽ ആ മരിച്ച ശവത്തിൻ്റെ അരികിലിരുന്ന് ആ കുടുംബാംഗങ്ങൾക്ക് കരയാൻ നേരമില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ കരച്ചിൽ അങ്ങോട്ട് ശരിയാകുന്നില്ലെന്ന് തോന്നുന്നെങ്കിൽ ആളുകളെ ഹയർ ചെയ്യുക. ആളുകളെ കൂലിക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവർ കൂലിക്കിരുന്ന് ഈ മരിച്ചുപോയ ആളിൻ്റെ അപദാനങ്ങൾ പറഞ്ഞ് അവർ കരഞ്ഞോളും. അത് ഇത്ര മണിക്കൂർ കരയുന്നതിന് അവർക്ക് ആ കൂലി വാങ്ങി അവർ അത് കഴിയുമ്പോൾ കരച്ചിൽ നിർത്തി അവർ എഴുന്നേറ്റ് പോകും. അതിനെക്കുറിച്ച് കുറച്ചുകൂടെ വിശദമായ പഠനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. ഈ കണ്ണുനീര് ഈ വിലാപക്കാർ അവിടെ നിന്ന് കരയുമ്പോൾ അവരുടെ കണ്ണുനീര് ഒരു തുരുത്തിയിൽ ഒരു പാത്രത്തിൽ സൂക്ഷിച്ചു വയ്ക്കും. കാര്യം അവരെ കണ്ണുനീര് ഒപ്പിയെടുത്ത് ആ തുണി ഒരു പാത്രത്തിൽ പിഴിഞ്ഞ് അതൊരു ഒരു ബോട്ടിലിൽ അവർ സൂക്ഷിച്ചു വയ്ക്കും. ഈ ബോട്ടിലിൽ കാണുന്ന കണ്ണുനീരിൻ്റെ അളവിലാണ് ഇവർക്ക് കൂലി കൊടുക്കുന്നത് എന്നാണ് യഹൂദൻ്റെ പാരമ്പര്യം അനുസരിച്ച് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പറയുന്നത്, എൻ്റെ കണ്ണുനീര് നിൻ്റെ തുരുത്തിയിൽ പകർന്നു വെക്കണമേ എന്ന് ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അത് ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് എന്നാണ് വേദശാസ്ത്രികൾ പറയുന്നത്. ഏതായാലും ഈ വീട്ടിൽ കൂലിക്ക് കരയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അപ്പോൾ ഭയങ്കര പരിപാടി ഈ വീട്ടിൽ നടക്കുകയാണ്. അപ്പോൾ ഒരു മകൾ മാത്രമല്ലേ ഉള്ളൂ. ആ കുഞ്ഞിനെ ഓർത്ത്, അവളുടെ സൗന്ദര്യം ഓർത്ത്, അല്ലെങ്കിൽ അവൾക്ക് ദൈവം കൊടുത്തിരുന്ന കഴിവുകളെ ഓർത്ത്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ പദം പറഞ്ഞ് ഇങ്ങനെ അത് പെരുപ്പിച്ച് പറഞ്ഞ് കരയുകയും അലമുറയിടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓർക്കണം, ഇതൊരു തൊഴിലാണ്, അല്ലാതെ യാതൊരു ആത്മാർത്ഥതയും കരച്ചിലില്ല, വെറും ഒരു തൊഴിലാണ്. അപ്പോൾ ആ തൊഴിലിൽ അവർ വിദഗ്ധരായ ആളുകൾ കരയുന്നു. കരഞ്ഞതിന് ശേഷം കരഞ്ഞതിന് കൂലി മേടിച്ച് അവർ എഴുന്നേറ്റ് പോകുന്നു. അപ്പോൾ ഇവിടെ ഈ വിലാപക്കാരെ കർത്താവ് ഇറക്കി വിട്ടു. അവിടെ ശബ്ദമുണ്ട കുഴലൂത്തുകാർ വേറെയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ വീട്ടിൽ ബാൻഡ് മേളക്കാരുണ്ട്, കരച്ചിലുകാർ, വിലാപക്കാരുണ്ട്. ഇങ്ങനെയുള്ള സകലതിനെയും കർത്താവ് ഇറക്കി വിട്ടു. ബാക്കിയുള്ള പുരുഷാരത്തിൽ ഉള്ള ഒരെണ്ണത്തിനെ പോലും ഈ മുറിയിലേക്ക് കയറുവാൻ കർത്താവ് അനുവദിച്ചില്ല. എല്ലാത്തിനെയും ഇറക്കി വിട്ടു. ആകെ തൻ്റെ ശിഷ്യന്മാർ 3 പേര്. യായിറോസിൻ്റെ ഭവനത്തിൽ മരിച്ചു കിടക്കുന്ന കുഞ്ഞ് അതവിടെ കിടക്കുന്നു, ചലനമറ്റ ബോഡി. ആ കുഞ്ഞിൻ്റെ യായിറോസും ഭാര്യയും കർത്താവായ യേശു ക്രിസ്തു. ഇത്രയും ആളുകൾ മാത്രമേ മുറിയിലുള്ളൂ. അപ്പോൾ അതിനുശേഷം അവിടെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അവിടെ അകത്ത് വരുവാൻ സമ്മതിച്ചില്ല. എല്ലാവരും അവളെ ചൊല്ലി കരയുകയും മുറയിടുകയും ചെയ്യുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു, അപ്പോൾ ഇവൾ അലമുറയിട്ട് കരയുകയാണ് ആളുകൾ. അപ്പോൾ കുടുംബാംഗങ്ങൾ, ബന്ധപ്പെട്ടവർ, ആത്മാർത്ഥമായി കരയുന്നവർ നിശ്ചയമായി ഇവിടെ ഉണ്ട്. എന്നാൽ കൂലിക്ക് കരയുന്നവരുടെ കാര്യമായി ഞാൻ മുമ്പ് പറഞ്ഞത്. അപ്പോൾ ഈ ആത്മാർത്ഥമായി കരയുന്നവരായാലും കൊള്ളാം, കൂലിക്ക് കരയുന്നവരായാലും കൊള്ളാം, ഇവരോടെല്ലാവരോടും കർത്താവ് പറഞ്ഞു. മുമ്പേ യായിറോസിനോട് ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞതുപോലെ തന്നെ കർത്താവ് ഇപ്പോൾ ഇവിടെ കരയുന്നവരോട് പറയുന്നു, കരയണ്ട. എന്നിട്ട് കർത്താവ് ഒരു കാര്യം കൂടെ പറഞ്ഞു, അവൾ മരിച്ചില്ല. ഇത് കേട്ടപ്പോൾ, എന്നിട്ട് അതിൻ്റെ മരിച്ചില്ല എന്ന് പറയുമ്പോൾ ഈ കുഞ്ഞെന്താണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൂടെ പറയണമല്ലോ. കാരണം ചലനമറ്റ് ഈ കിടക്കുന്ന ഈ കുട്ടി അവൾ മരിച്ചിട്ടില്ലെന്ന് കർത്താവ് പറയുന്നു. മരിച്ചുവെന്ന് ഇവർ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. കാരണം അതിന് ശേഷമാണ് വിലാപക്കാരെ കൊണ്ടുവന്നത്. മരിച്ചുവെന്ന് ബോധ്യം വന്നതിന് ശേഷമാണ് യായിറോസിൻ്റെ അരികിലേക്ക് സന്ദേശവുമായിട്ട് ആൾ പോയത്. അപ്പോൾ മരണം അവർ ഉറപ്പാക്കിയിട്ടുണ്ട്. എന്നിട്ടും കർത്താവ് പറയുന്നു, കുഞ്ഞ് മരിച്ചിട്ടില്ല. അപ്പോൾ കുഞ്ഞ് എന്ത് ചെയ്യുകയാണ് എന്ന് കർത്താവ് പറഞ്ഞു, അവൾ ഉറങ്ങുകയാണ്. അപ്പോൾ ഈ പുരുഷാരത്തെ സംബന്ധിച്ചിടത്തോളം ഈ കുഞ്ഞ് മരിച്ചു എന്നുള്ളതാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഈ കുഞ്ഞ് ഉറങ്ങുന്നു എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, വിശുദ്ധ ബൈബിളാണ് മനുഷ്യൻ്റെ മരണം എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ചും മരണത്തിന് ശേഷമുള്ളതായ മനുഷ്യൻ്റെ അവസ്ഥയെക്കുറിച്ചും ഏറ്റവും വ്യക്തമായി മനുഷ്യനോട് സംവാദിക്കുന്നത് വിശുദ്ധ ബൈബിളാണ്. ഒരു മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഒരു വിശ്വാസി, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിക്ക് മരണശേഷം എന്ത് സംഭവിക്കുന്നു? യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാത്ത, അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വാസമേ ഇല്ലാത്ത ഒരു നിരീശ്വരവാദി മരിക്കുമ്പോൾ, അല്ലെങ്കിൽ സാധാരണ ഒരു വിശ്വാസവും ഇല്ലാതെ നടക്കുന്ന ഒരു മനുഷ്യൻ, അവൻ മരിക്കുമ്പോൾ അവന് എന്ത് സംഭവിക്കുന്നു? വ്യക്തമായ വിശുദ്ധ ബൈബിൾ ഇതിന് മറുപടി നൽകുന്നുണ്ട്. കൊരിന്ത്യ ലേഖനത്തിലേക്ക് നാം വരുമ്പോൾ 1 കൊരിന്ത്യർ 14 അധ്യായം എന്ന് പറയുന്നത് മരണവും പുനരുദ്ധാനവും എന്ന് പറയുന്ന
പ്രധാനപ്പെട്ട വിഷയമാണ് പൗലൂസ് അവിടെ പ്രതിപാദിക്കുന്നത്. അവിടെ മരണമെന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് വിശുദ്ധ പൗലൂസ് എഴുതുമ്പോൾ മരണത്തെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങളിലെല്ലാം മരണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളവും അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു ദൈവവൈതലിനെ സംബന്ധിച്ചിടത്തോളവും മരണം എന്ന് പറയുന്നത് വേർപാട് എന്നുള്ള അർത്ഥത്തിലല്ല, നിദ്ര എന്നുള്ള അർത്ഥത്തിലാണ്. കാരണം നിദ്ര കൊണ്ടവർ എന്നാണ് ആവർത്തിച്ച് പൗലൂസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിദ്ര എന്ന വാക്കിൻ്റെ അർത്ഥം ഉറക്കമാണ്. ഉറങ്ങുന്ന മനുഷ്യൻ ഉണർന്നേ മതിയാകും. അപ്പോൾ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മരണം എന്ന് പറയുന്നത് ഉറക്കം പോലെയാണ് എന്നുള്ളതാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. കാരണം അവൻ അല്പസമയത്തേക്ക് ഉറങ്ങുകയാണ്. ആ ഉറക്കത്തിന് ശേഷമായിട്ട് അവൻ ഉണരുന്ന ഒരു ദിവസമുണ്ട്. അതാണ് കർത്താവിൻ്റെ കാഹളം ധ്വനിക്കുന്നതിനോടുള്ള ബന്ധത്തിൽ പ്രവചന വിഷയമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണത്. കർത്താവിൻ്റെ വരവെങ്കിൽ കാഹളം ധ്വനിക്കുന്ന സമയത്ത് ക്രിസ്തുവിൽ മരിച്ചതായ ആളുകൾ ഉയർത്തെഴുന്നേൽക്കുന്നു. ക്രിസ്തുവിന് വേണ്ടി ജീവനോടെ നോക്കിപ്പാർത്തിരിക്കുന്ന വിശുദ്ധന്മാർ, അവർക്ക് രൂപാന്തരം സംഭവിക്കുന്നു. അപ്പോൾ രൂപാന്തരം സംഭവിച്ച വിശുദ്ധന്മാരും ക്രിസ്തുവിൽ മരിച്ചതായ വിശുദ്ധന്മാരും കർത്താവിനെ എതിരേൽക്കുവാനായിട്ട് എടുക്കപ്പെടുന്നു. സഭയുടെ റാപ്ചർ എന്നുള്ളതായ നിലയിൽ വളരെ മനോഹരമായ ഈ ഭാഗങ്ങൾ വിശുദ്ധ ബൈബിൾ പ്രതിപാദിക്കുന്നു. അപ്പോൾ ഒരു കെട്ടുകഥ പറയുന്നത് പോലെല്ലാം നടക്കുവാനുള്ളൊരു സംഭവം ആധികാരികമായി വിശുദ്ധ ബൈബിൾ പ്രതിപാദിക്കുകയാണ്. അപ്പോൾ ഇവിടെ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ യേശുക്രിസ്തു പറയുന്നു, അവൾ മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണ്. ഇത് കേൾക്കുമ്പോൾ സാധാരണ മനുഷ്യൻ എന്ത് തോന്നും? അതുതന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്ന പുരുഷാരത്തിനും തോന്നിയത്. കാരണം ഈ കുഞ്ഞ് മരിച്ചു എന്നുള്ളത് അവരെ ഉറപ്പാക്കിയ കാര്യമാണ്. അവരോടാണ് കർത്താവായ യേശുക്രിസ്തു പറയുകയാണ്, ഈ കുഞ്ഞ് മരിച്ചിട്ടില്ല, കുഞ്ഞുറങ്ങുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നു, അവൾ മരിച്ചുപോയി എന്ന് അറിയുകൊണ്ട് അവനെ പരിഹസിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, യേശുക്രിസ്തുവിൻ്റെ കൂടെ നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇതൊന്നും വിശ്വസിക്കാൻ വേണ്ടി നടക്കുന്നവരല്ല, ഒരു രസത്തിന് വേണ്ടി യാത്രയാണ്. ഇവിടെ ഉള്ളതായ ആളുകളിൽ യേശുക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങൾ അറിഞ്ഞിട്ടുള്ള പലരും ഉണ്ടാകാം. എന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഈ യേശുക്രിസ്തുവിൻ്റെ ഈ പ്രസ്താവന അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം അവൾ ഉറങ്ങുകയാണ് എന്ന് പറഞ്ഞത് ഒരു നിലയിലും അംഗീകരിക്കുവാൻ ഇവിടുത്തെ ഈ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ യായിറോസിൻ്റെ ഭവനത്തിലുള്ള ഈ പുരുഷാരൻ തയ്യാറല്ല. കാരണം ഈ കുഞ്ഞ് മരിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ്. അവിടെയാണ് കർത്താവ് പറയുന്നത്, അവൾ ഉറങ്ങുകയാണ്. എന്നാൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ അല്ലെങ്കിൽ എൻ്റെ സ്നേഹിതരെ, ഞാൻ മുമ്പ് പറഞ്ഞതിനോട് ചേർത്ത് വീണ്ടും പറയട്ടെ. വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്നത് വിശുദ്ധ ബൈബിളിലെ അവസാനത്തെ പുസ്തകമാണ്. വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 18-ാം വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ പക്കലുണ്ട്. ഞാൻ പുനരുത്ഥാനവും ജീവനുമാണ് എന്ന് പറഞ്ഞതായ കർത്താവ്, മരണത്തിൻ്റെ ശക്തികളെ തകർത്തതായ കർത്താവ്, അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ അടക്കിയിരുന്ന റോമൻ ഭരണകൂടത്തിൻ്റെ കല്ലറയുടെ അതിന് സീല് വെച്ചിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അതിന് കാവൽക്കാരുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. എന്നാൽ 3-ാം ദിവസം ഈ കാവൽക്കാരെയും അവിടെ വെച്ചിരുന്ന സീലും ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ്. അപ്പോൾ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു പറയുന്നു, ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു. ആ യേശു പറയുന്നു, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ പക്കലുണ്ട്. ആ ആളാണ് പറയുന്നത്, ബാല മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണ് എന്ന് പറയുന്നു. അപ്പോൾ മരിച്ച ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ആ നിലയിൽ കാണുവാൻ അല്ല അതിൻ്റെ മരണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു യേശുക്രിസ്തുവിൻ്റെ കാഴ്ചപ്പാടിൽ ഈ കുഞ്ഞിൻ്റെ മരണത്തെ കർത്താവ് കാണുന്നത് അവൾ ഉറങ്ങുന്നു എന്നുള്ളതായ നിലയിലാണ്. പക്ഷെങ്കിൽ പുരുഷാരത്തിന് അത് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. അടുത്ത ഭാഗത്തേക്ക് നാം വരുമ്പോൾ, എന്നാൽ കർത്താവ് അവരോട് ശണ്ടയിടാനായിട്ടൊന്നും പോയില്ല. അവർ പരിഹസിച്ചപ്പോൾ അവരെ ശാസിക്കാനോ ഒന്നിനും കർത്താവ് പോലെ. കാര്യം ഇവിടെ കർത്താവിൻ്റെ വിഷയമെന്ന് പറയുന്നതും ഈ കുഞ്ഞിനെ ഉയർപ്പിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഈ പുരുഷാരത്തോട് വഴക്കിടുവാനോ, എന്താണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്, നിങ്ങൾ പരിഹസിക്കുന്നത് എന്താണ്, അല്ല ഇപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, ഇതൊന്നും കർത്താവ് പറയുന്നില്ല. കർത്താവിൻ്റെ വിഷയമല്ലതൊന്നും. എന്നാൽ അടുത്തതായിട്ട് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, എന്നാൽ അവൻ അവളുടെ കൈക്ക് പിടിച്ചു. ഈ പരിഹാസികളുടെ ഇടയിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ പരിഹസിക്കുന്ന ഒരു ആൾക്കൂട്ടം അവിടെ ഉള്ളപ്പോൾ, ഈ മരിച്ചു കിടന്ന ആ പെൺകുഞ്ഞിൻ്റെ കരങ്ങളിലേക്ക് കർത്താവ് പിടിച്ചു. അവളുടെ കരങ്ങളിൽ പിടിച്ചിട്ട് പറഞ്ഞത്, ബാലെ എഴുന്നേൽക്ക എന്ന് അവളോട് ഉറക്കെ പറഞ്ഞു. അപ്പോൾ വളരെ ശബ്ദത്തിൽ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, ബാലെ എഴുന്നേൽക്കുക. അപ്പോൾ മരിച്ചു കിടന്ന
മരിച്ചു കിടക്കുന്ന 12 വയസ്സുള്ള ഒരു പെൺകുഞ്ഞിൻ്റെ ഡെഡ് ബോഡിയോടാണ്, അല്ലെങ്കിൽ മൃതശരീരത്തോടാണ് കർത്താവായ യേശു ക്രിസ്തു ഇത് കൽപ്പിക്കുന്നത്. പക്ഷെങ്കിൽ കൽപ്പിക്കുന്നവൻ മരണത്തിന്മേൽ അധികാരമുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളത് കൂടി നാം ഓർക്കണം. അപ്പോൾ ഈ കുഞ്ഞിനോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവളുടെ ആത്മാവ് മടങ്ങി വന്നു. അവൾ ഉടനെ എഴുന്നേറ്റു. അവൾക്ക് ഭക്ഷണം കൊടുപ്പാൻ അവൻ കൽപ്പിച്ചു. അപ്പോൾ 2-3 കാര്യങ്ങൾ ഒന്നിച്ച് നടക്കുകയാണ്. അവളിൽ നിന്ന് വേർപെട്ട ആത്മാവ് അവളിലേക്ക് മടങ്ങി വന്നു. അപ്പോൾ ഉടനെ തന്നെ സംഭവിച്ചത്, അവൾ ഉടനെ എഴുന്നേറ്റു. അപ്പോൾ അവളിലേക്ക് ആത്മാവ് മടങ്ങി വന്ന ഉടനെ തന്നെ അവൾ എഴുന്നേറ്റു എന്നുള്ളതാണ്. അവൾ എഴുന്നേറ്റു ഉടനെ തന്നെ മാതാപിതാക്കളോട് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, അവൾക്ക് ആഹാരം കൊടുക്കുക. കാര്യം ഇത് മരിച്ചിട്ട് കുറച്ച് നേരം ആയല്ലോ. അപ്പോൾ അത് മാത്രമല്ല, ഇത് യാഥാർത്ഥ്യമാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ കൂടിയാണിത്. കാരണം ഒരു ഭൂതം എഴുന്നേറ്റ് വന്നതുപോലെയോ അല്ലെങ്കിൽ യായിറോസിൻ്റെ മകളുടെ പ്രേതമാണെന്നോ ഒന്നും ചിന്തിക്കേണ്ട. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇവരുടെ കൺമുമ്പിൽ നടക്കുന്നത്, അല്ലെങ്കിൽ നഗ്ന നയനങ്ങൾക്ക് മുമ്പിൽ നടക്കുന്നത് ഒരു വസ്തുതയാണ് എന്നവരെ കാണിക്കുന്നതിന് വേണ്ടിയാണ്. ആത്മാവ് മടങ്ങി വന്നു, അതാർക്കും കാണാൻ കഴിയുന്ന കാര്യമല്ല. എന്നാൽ അടുത്ത ഭാഗം എന്ന് പറയുന്നത് ആളുകൾക്ക് ദൃശ്യമാണ്. അവൾ എഴുന്നേറ്റിരുന്നു. കുറഞ്ഞ പക്ഷം ഇപ്പോൾ ഈ മുറിയിലുള്ളവർ, നമുക്കറിയാം യേശുവിൻ്റെ ശിഷ്യന്മാർ 3 പേരും, അതുപോലെ തന്നെ ഈ യായിറോസും ഭാര്യയും ഈ കുഞ്ഞും കർത്താവായ യേശു ക്രിസ്തുവും. അപ്പോൾ ഇവൾ എഴുന്നേറ്റ കാര്യം, യായിറോസിൻ്റെ മരിച്ചു കിടന്ന പെൺകുഞ്ഞ് എഴുന്നേറ്റപ്പോൾ ഈ ബാക്കിയുള്ള ആളുകൾ മാത്രമേ അവിടെ ഉള്ളൂ കാണുവാനായിട്ട്. അടുത്തതായിട്ട് അവിടെ സംഭവിക്കുന്നത്, അവൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവൾ ആഹാരം കഴിക്കുമ്പോൾ അതും ദൃശ്യമാണ്. അപ്പോൾ അവൾ എഴുന്നേറ്റിരുന്നു. അടുത്തതായിട്ട് അവൾ ആഹാരം കഴിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവൾക്ക് ആഹാരം കൊടുപ്പീൻ എന്ന് അവൾ മാതാപിതാക്കളോട് പറഞ്ഞു. അവളുടെ അമ്മയപ്പന്മാർ വിസ്മയിച്ചു. അപ്പോൾ ഈ ആഹാരം കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവിടെ ഉടനെ ആഹാരം കൊടുത്തോ ഇല്ലെന്നൊന്നും ആ ഭാഗത്ത് വിശദീകരിക്കുന്നില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ആഹാരത്തിന് വേണ്ടി എളുപ്പം പോയി ആഹാരം കൊണ്ടുവരുന്നതിനേക്കാൾ ഇവർ സ്തംഭിച്ച് നിൽക്കുകയാണ്. ഇവരുടെ കൺമുമ്പിൽ നടക്കുന്ന കാര്യങ്ങൾ, മരിച്ചു കിടന്ന തങ്ങളുടെ കുഞ്ഞിനെ മടക്കി ലഭിച്ചിരിക്കുന്നു, വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. കണ്ണുകൾക്ക് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. ഒരുപക്ഷെങ്കിൽ അവരവരുടെ കണ്ണുകൾ 1-2 പ്രാവശ്യം തിരുമിയിട്ട് ഇങ്ങനെ വളരെ സൂക്ഷിച്ച് നോക്കിക്കാണും. ഇത് യാഥാർത്ഥ്യമാണോ? ഞങ്ങളുടെ കുഞ്ഞു തന്നെയാണോ എഴുന്നേറ്റിരിക്കുന്നത്? എന്തുവാണ് ഈ സംഭവിക്കുന്നത് എന്നുള്ള നിലയിൽ ഇവർ വാസ്തവത്തിൽ വിസ്മയിച്ചുകൊണ്ടാണ്, സ്തംഭിച്ചു നിൽക്കുകയാണ്. അവർ സ്തംഭിച്ചു പോയി എന്നുള്ളതാണ് അവിടെ നാം കാണുന്നത്. അമ്മയപ്പന്മാർ വിസ്മയിച്ചു. സംഭവിച്ചത് ആരോടും പറയരുത് എന്ന് അവൻ അവരോട് കൽപ്പിച്ചു. ഇത് സാധാരണ കർത്താവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളിൽ നമ്മൾ കാണുന്ന കാര്യമാണ്. ഇത് നീ ആരോടും പറയരുത് എന്ന്, അല്ലെങ്കിൽ നീ പോയി പുരോഹിതന്മാർക്ക് കാണിക്കും. ഇങ്ങനെ ഓരോ ഭാഗത്തും ഓരോ സംഭവങ്ങൾ നടക്കുമ്പോൾ കർത്താവ് അവിടെ ഒരു കൽപ്പനയോട് അതിനോട് ചേർത്ത് പറയുന്നുണ്ട്. ഇവിടെ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, സംഭവിച്ചത് ആരോടും പറയരുത് എന്ന് അവൻ അവരോട് കൽപ്പിച്ചു. ഇത് കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ കൽപ്പിച്ചാലും ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാം. കാരണം ഇതൊരു വിലാപ വീടാണ്, മരണ വീടാണ്. മരണ വീട്ടിൽ ഈ ഡെഡ് ബോഡി കിടന്ന മുറിയിൽ തന്നെ ഉണ്ടായിരുന്ന പുരുഷാരത്തെ മുഴുവൻ കർത്താവ് പുറത്തിറക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ മുറ്റത്ത് തടിച്ചുകൂടിയ ഒരു വലിയ പുരുഷാരം ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. ആരും പിരിഞ്ഞു പോയിട്ടില്ല. കാരണം ഇവിടെ എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ അവിടെ പുരുഷാരത്തിൻ്റെ എണ്ണം കൂടത്തേ ഉള്ളൂ. കാരണം യായിറോസിൻ്റെ ഭവനവും പരിസരവും ജനനിമിഡമായിരിക്കുകയാണ്. ഇവിടെ എന്താണ് സംഭവിക്കാൻ പോണത്, അടുത്ത നിമിഷങ്ങളിൽ എന്ത് വാർത്തയാണ് ഇവിടെ നിന്ന് പുറത്തേക്ക് വരാൻ പോകുന്നതെന്ന് അറിയുവാനുള്ള ആകാംക്ഷ. കാരണം നസ്രായനായ യേശു ഇവിടെ എത്തിയിട്ടുണ്ടോ. യേശു പറഞ്ഞു, മരിച്ചു കിടന്ന കുഞ്ഞിൻ്റെ ബോഡി കണ്ടിട്ട് പറഞ്ഞു മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണെന്ന്. അതും അവരറിഞ്ഞിട്ടില്ല, പുറത്ത് നിൽക്കുന്നവർ അതും കേട്ടിട്ടില്ല. എന്നാൽ അകത്ത് നടക്കുന്ന സംഭവം എന്താണെന്ന് അറിയുവാൻ, കാരണം ശവമടക്കേണ്ട ഒരു കാര്യം കൂടെ ഇവിടെ കിടക്കുന്നുണ്ടോ. കാര്യം അന്ന് തന്നെ ശവമടക്കണം. അപ്പോൾ യായിറോസിൻ്റെ മകളുടെ ബോഡി മറവ് ചെയ്യുന്നതിനുള്ളതായ കാര്യങ്ങൾ തകൃതിയായി ചിലപ്പം പുറത്ത് നടക്കുന്നുണ്ടാകാം. എന്നാൽ യേശു ക്രിസ്തു പറഞ്ഞു ആരോടും പറയണ്ട എന്ന് പറഞ്ഞാലും കാട്ടുതീ പോലെ ഈ വാർത്ത പടരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഞാൻ ഈ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കട്ടെ. അത്ഭുതങ്ങൾ അവസാനിക്കുന്നില്ല. യായിറോസിൻ്റെ മകൾക്ക് അവളെ മരിച്ച അവസ്ഥയിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തു മടക്കി വരുത്തി. അതുകൊണ്ട് നിനക്കെന്ത് പ്രയോജനം, എനിക്കെന്ത് പ്രയോജനം എന്ന് നാം ചോദിച്ചാൽ യേശു ക്രിസ്തു പറയുന്നു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അതാണ് എനിക്ക് ആവർത്തിച്ച് നിങ്ങളോട് പറയുവാനുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളുടെ നടുവിൽ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ വൈഷമ്യങ്ങളുടെ നടുവിൽ,
ആരും സഹായിപ്പാനില്ല എന്ന് തോന്നുന്നതായ നിമിഷങ്ങളിൽ ഭയപ്പെടേണ്ട. കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. യേശുവിൽ വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിനും സമൂലമായ മാറ്റം വരുത്തുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയും. യേശുവിനെ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് ക്ഷണിക്കുക. അതിന് ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.